ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ചോക്കോബാറിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. അതുമല്ല, ഈ വേനൽ ചൂടിലും കുട്ടികൾക്ക് വെക്കേഷൻ ടൈമിലും ഒക്കെ നമുക്ക് സ്പെഷ്യലായിട്ട് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഈ റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഇതുപോലെ പേപ്പർ കപ്പാണ് വേണ്ടത്. മോൾഡൊന്നും ഇല്ലാതെ തന്നെ ഇതുപോലെ പേപ്പർ കപ്പ് കൊണ്ട് നമുക്ക് ഷോപ്പിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ വീട്ടിൽ തന്നെ ചോക്കോബാർ തയ്യാറാക്കാം. ഇതുപോലെ കപ്പിൻ്റെ സൈഡ് ഒന്ന് കത്രിക കൊണ്ട് കട്ട് ചെയ്ത് മാറ്റാം. ഇനി അടുത്തായിട്ട് നമുക്കൊരു പാനിലേക്ക് കുറച്ച് വെള്ളം വെച്ച് കുടിച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ചോക്ലേറ്റ് നമുക്ക് ഇതുപോലെ ബാറായിട്ടാണ് ഞാൻ ഇവിടെ ഇട്ടെടുത്തിരിക്കുന്നത്. നമുക്കിതിന് ഇനിയും ചെറിയ പീസസ് ആക്കി കൊടുത്ത് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് ഫ്ലെയിം കുറച്ചിട്ട് ഇങ്ങനെ ഡബിൾ ബോയിൽ ചെയ്യുമ്പം മെൽറ്റായി കിട്ടും. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം. ഇനി നമ്മൾ തയ്യാറാക്കിയെടുത്ത ചോക്ലേറ്റ് നമ്മുടെ കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് സൈഡിലെല്ലാം ആക്കി ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. ചോക്കോബാറിൻ്റെ ആദ്യത്തെ ലെയറ് നമ്മൾ ചോക്ലേറ്റ് വെച്ച് ഇതുപോലൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇതേപോലെ ഫില്ല് ചെയ്യുമ്പം ഗ്യാപ്പൊന്നും ഇല്ലാതെ ഒരുപാട് ഒഴിച്ചു കൊടുക്കേണ്ട, ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്ത് ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ എല്ലാ കപ്പും നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. ഒരുപാട് ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കാതെ ഇതുപോലെ കനം കുറഞ്ഞ് നല്ല തിൻ ലെയറാക്കി നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ എല്ലാ കപ്പിലും തന്നെ ഇതുപോലെ ചോക്ലേറ്റ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഇനി അതൊന്ന് തണുത്ത് വരുന്ന ടൈമിൽ നമുക്കിതിനകത്തുള്ള ഐസ്ക്രീം ഉണ്ടാക്കിയെടുക്കാം. ഐസ്ക്രീമിൻ്റെ ക്രീമിനായിട്ട് ഞാനിവിടെ 250 ml കപ്പിൽ ഇതുപോലെ 4 കപ്പ് പാലൊഴിക്കുന്നുണ്ട്. അപ്പം ഇതിനകത്ത് വെള്ളം ഒന്നും ചേർക്കാത്ത 4 കപ്പ് പാലെടുക്കണം. നമ്മൾ 4 കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 4 ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പാൽപ്പൊടി ചേർത്ത് കൊടുക്കണം, നിർബന്ധമൊന്നുമില്ല. പക്ഷേ നല്ല ടേസ്റ്റ് കിട്ടാനും നന്നായിട്ട് കുറുകി വരാനും ഒക്കെ ആയിട്ട് നമുക്ക് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായി. ഇപ്പോൾ നമ്മൾ പാൽപ്പൊടിയും പാലും നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പം പാലേതാണ്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് ഫ്ലെയിം കുറച്ചിട്ടതിന് ശേഷം 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1/2 കപ്പ് പഞ്ചസാര എന്ന് പറയുമ്പോൾ കറക്റ്റ് മധുരമാണ്. പിന്നെ അതിൽ കൂടുതൽ വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. നോർമലായിട്ട് 1/2 കപ്പ് പഞ്ചസാര മതി. ഇനി നമുക്ക് അതൊന്ന് മെൽറ്റ് ആകുന്നിടം വരെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അടുത്തതായി നമുക്കൊരു മിക്സിംഗ് ബൗളിലേക്ക് 4 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാനായിട്ട് നമ്മൾ കോൺഫ്ലോർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 4 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ പാലൊഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തിളപ്പിക്കാത്ത പാലാണേ. അപ്പം ഒരു കുറച്ച് പാല്, 1/2 കപ്പ് പാല് കാണും, ഇതുപോലെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് നന്നായിട്ട് കട്ടകളില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തായി നമ്മളിതിലേക്ക് ചേർക്കുന്നത് 1/4 ടേബിൾ സ്പൂൺ അളവിൽ വാനില എസെൻസ് ആണ്. അപ്പോൾ വാനില എസെൻസ് മസ്റ്റായിട്ടും ചേർക്കണം, കറക്റ്റ് ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ച മിക്സ് ഫ്ലെയിം കുറച്ചിട്ട ശേഷം മാത്രം പാലിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമ്മളിത് മിക്സ് ചെയ്യുന്ന ടൈമിൽ നന്നായിട്ടൊന്ന് കുറുകി വരും. ഏതാണ്ട് നന്നായിട്ട് ഇപ്പോൾ തന്നെ കുറുകിയിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുവേ. അപ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് വേണം നമ്മൾ കുറുക്കിയെടുക്കാനായിട്ട്. ഇനി നമ്മൾ അടുത്തായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് ഫ്രഷ് ക്രീമാണ്. 1/2 കപ്പോളം ഫ്രഷ് ക്രീം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം മാത്രം ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കണം. ഇനി ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്ത് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം ഓഫ് ആക്കിയിട്ടാണ് ഞാനിവിടെ ഫ്രഷ് ക്രീം ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് തണുപ്പിക്കണം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തണുച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ക്രീം മിക്സിയുടെ ജാറിൽ ഒഴിച്ചു കൊടുത്ത് ഒന്ന് അടിച്ചെടുക്കാം. ഇനി ചെറിയ ചെറിയ കട്ടകൾ കാണും, അപ്പോൾ അതൊക്കെ ഒന്ന് മാറാനും നല്ല ക്രീം പാകത്തിന് കിട്ടാനായിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന നമ്മുടെ ചോക്ലേറ്റിൻ്റെ ലെയർ ഇപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുള്ളൂ, അല്ലെ നമ്മുടെ ചോക്ലേറ്റ് മെൽറ്റ് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ എല്ലാ കപ്പിലേക്കും നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന നല്ല മിൽക്കിൻ്റെ ക്രീം ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മൾ എല്ലാ കപ്പിലും ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഇതൊന്ന് കവർ ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്കിതുപോലെ അലുമിനിയം ഫോയിൽ പേപ്പർ വെച്ച് ഒന്ന് കവർ ചെയ്തെടുക്കാം. അടുത്തേ നമുക്ക് വേണ്ടത് ഒരു സ്റ്റിക്കാണ്. ഇത് നമ്മൾ സൂപ്പർ മാർക്കറ്റുകളിലെല്ലാം വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ സ്റ്റിക്ക് ഇതുപോലെ നമുക്ക് സെൻറ്റർ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതേപോലെ എല്ലാ കപ്പും നമുക്ക് ഫോയിൽ പേപ്പർ വെച്ച് ഒന്ന് കവർ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇതുപോലൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് സ്റ്റിക്ക് വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ എല്ലാ കപ്പും നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു 8 മണിക്കൂറോളം ഫ്രീസറിൽ വെച്ച് ഫ്രീസ് ചെയ്തെടുക്കാം. നമ്മളിത് ഓവർ നൈറ്റ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് സെറ്റായി കിട്ടിക്കോളും. ഇപ്പോൾ നമ്മുടെ ചോക്കോബാർ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇപ്പം ഓവർ നൈറ്റ് വെച്ച് കൊടുത്ത് എല്ലാം നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇതുപോലെ ഓരോന്നായിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നമുക്ക് മോൾഡിൻ്റെ ഒന്നും ആവശ്യമില്ല. മോൾഡൊന്നും ഇല്ലാതെ തന്നെ വീട്ടിൽ നമുക്ക് സിമ്പിളായിട്ടുള്ള ഇതുപോലെ പേപ്പർ കപ്പൊക്കെ കൊണ്ട് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വെക്കേഷൻ ടൈമിലൊക്കെ കുട്ടികൾക്ക് വീട്ടിലുള്ള സമയത്ത് നമുക്ക് സ്പെഷ്യലായിട്ട് തയ്യാറാക്കി കൊടുക്കാം. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഭാഗം ഇങ്ങനെ മാറ്റിക്കൊടുത്ത് നമുക്ക് ചോക്കോബാർ കപ്പിൽ നിന്നും അടർത്തി മാറ്റാം. ഇതുപോലെ പതിയെ ഇങ്ങനെ പേപ്പറൊന്ന് കീറിയെടുത്താൽ മതി. നമ്മുടെ ചോക്കോബാർ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതുപോലുള്ള റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണും വരെ താങ്ക്സ് ഫോർ വാച്ചിങ്.